ഹലോ സത്യം പറയുകയാണെങ്കിൽ ആദ്യം ഒരു മാസ്ക് വെച്ച് തുടങ്ങാമെന്ന് തോന്നുന്നു എന്നുള്ളതാണല്ലോ ഭയങ്കര വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ മാസ്ക് വെച്ച് ഈ ഒരു ലൈവ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ചത്. ഇനി പതുക്കെ മാസ്ക് പോരാം. വെരി സോറി, 8 o'clock ലൈവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു 10 minutes ലേറ്റ്. ഐ ആം റിയലി സോറി. കറക്റ്റ് 8 മണിക്ക് വന്നില്ലെങ്കിൽ എല്ലാവരും വെയിറ്റ് ചെയ്യായിരിക്കും എന്നുള്ള കാര്യവും അറിയാം. അപ്പം ആദ്യം തന്നെ ഞാൻ അതിനുള്ള ഒരു വലിയ സോറി പറയാണ്. കാരണം 8 o'clock എന്ന് പറഞ്ഞിട്ട് 10 മിനിറ്റ്സ് ലേറ്റ് ആകുമ്പോൾ കുറേ പേര് ലൈവ് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ടാവും. അതുപോലെ തന്നെ കണ്ടില്ലെങ്കിൽ അവർ പോകുന്നവരും ഉണ്ടാവും എന്നറിയാം. പക്ഷേ ഇതാ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. പിന്നെ ഒരു വന്നതാണ്, 8 o'clock ലൈവിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. പക്ഷേ 8 o'clock എന്തോ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എത്തിയില്ല, അതാണ് വേറൊരു സത്യം. പിന്നെ എത്തി ഇവിടെ വന്ന് ഞാൻ ലൈവിന് വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പോൾ ഇത് കണക്ട് ആവുന്നില്ല, അത് വേറൊരു പ്രശ്നം. അങ്ങനെ ആകെ സീനായി. പിന്നെ വീണ്ടും എന്താ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും വീട്ടിൽ തന്നെ സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. സുഖമായിട്ടിരിക്കുക. ഇപ്പോൾ ഈ ഒരു സമയത്ത്, പണ്ട് എന്ന് പറയുന്ന സമയത്ത് അത്രയും കൊറോണ നമ്മുടെ കേരളത്തിലാണെങ്കിലും കുറച്ച് മാത്രം സ്ഥിരീകരിച്ചിട്ട് അല്ല. ഇന്ന് വരെ 91-92 കേസസ് ആണ്. ഇന്ന് അത് 100 above ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും നന്നായിട്ട് പ്രിക്കോഷൻസ് എടുക്കുകയും അതുപോലെ തന്നെ സൂക്ഷിക്കേണ്ടതും ഒരു സമയം വന്നിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും പുറത്തിറങ്ങി നടക്കുകയും എല്ലാം ചെയ്തു തുടങ്ങി എന്നറിയാം. അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. എത്ര നാളെന്ന് വെച്ചാലാണ് നമ്മൾ വേറൊരു കുഴപ്പം. എല്ലാവർക്കും ജോലിക്കും എല്ലാത്തിനും പോകണം. എന്താണ്, നമുക്ക് വരുമാനം വേണം അല്ലെങ്കിൽ ഇൻകം വേണം എന്നൊക്കെ അറിയാം. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെതായ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഇറങ്ങണം എന്ന്. പിന്നെ ഇനി ഞാൻ കുറച്ച് ഇത് പോട്ടെ, നമ്മുടെ കമൻസിലേക്ക് പോട്ടെ. ഇന്ദുരാജ് സുന്ദരി ആയിട്ടുണ്ട്, താങ്ക് യു സോ മച്ച്. നാണം വരുന്നു, ബ്ലഷിങ്. ആൻഡ് എസ് കെ സദം ഹലോ, പ്രദീപ് ചന്ദ്രൻ ഹലോ, കേശു ഹായ്. ഏതാണ് നീ ഷാൻ എന്ന് പറഞ്ഞ ആൾ ചോദിച്ചാൽ ഏതാണ് നീ? ഞാൻ ഏഷ്യാനെറ്റിലെ കസ്തൂരി മാൻ സീരിയലിലെ കാവ്യ എന്നുള്ള ക്യാരക്ടർ ചെയ്ത റബേക്കയാണ്. ഇത് ചിലപ്പോൾ ഈ ലൈവ് കാണുന്നവർക്ക് ചിലർക്ക് എന്നെ മനസ്സിലായി കാണുന്ന ചെറിയൊരു ഇൻട്രഡക്ഷൻ തന്നത്. ക്ലിയർ ഇല്ലല്ലോ, ക്ലിയർ എന്താണ് പ്രശ്നം? എന്തെങ്കിലും നിങ്ങൾക്ക് കാണാതെ വരും, എന്തെങ്കിലും ഒരു ക്ലാരിറ്റി പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാൻ മെസ്സേജിൽ കൂടെ തന്നെ നമുക്ക് അതിനുള്ള പരിഹാരം വേറെ വല്ല സ്ഥലത്തൊക്കെ ചെയ്ത് നോക്കാം എന്ന് ഞാൻ പറയാം. ഓക്കെ. ആൻഡ് ദെൻ വിഷ്ണു, ആരാ ഇത്? റബേക്കയാണ് ഇവിടെ. പിന്നെ തങ്കമണി ഹായ്, നീതു ശ്രീജിത്ത് നീതു ഹലോ, മനോജ് മനു നുണ, എന്ത് നുണ, ഞാൻ ഇതുവരെ നോണൊന്നും പറഞ്ഞിട്ടില്ല. ഈ ലൈവ് തുടങ്ങിയപ്പോൾ ഒരു സത്യമേ പറഞ്ഞിട്ടുള്ളൂ, സത്യമായിട്ടും. ദിവിൽ ദാസ് ഹലോ, രാജു പിള്ളൈ ദുബായ്, ദുബായ് എന്നുള്ള മെസ്സേജാണോ? അങ്ങനെയാണെങ്കിൽ ദുബായിൽ എല്ലാവർക്കും എൻ്റെ വലിയ ബിഗ് ഹായ്. എന്താണ് ഷംസീർ ഹായ്, സുഖമല്ലേ? സുഖമായിട്ടിരിക്കണോ? പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും സന്തോഷി സീരിയൽ കാണുന്നവർക്ക് എല്ലാവർക്കുള്ള സന്തോഷം. സീരിയൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു, ഷൂട്ട് തുടങ്ങി. എല്ലാം എന്താണ് പറയാം, ഷൂട്ടെല്ലാം വളരെ മനോഹരമായിട്ടാണ് പോകുന്നത്. അതുമാത്രമല്ല, എല്ലാവരും നന്നായിട്ട് ഈ എപ്പോഴും സാനിറ്റൈസേഴ്സും കൈ ഫുൾ വാഷ് ചെയ്തുകൊണ്ടും മാസ്കും വെച്ചിട്ട്, അതുമാത്രമല്ല അവിടുത്തെ ടെക്നീഷ്യൻസ് എല്ലാവരും ഗ്ലൗസും എല്ലാം ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു സത്യം. പിന്നെ എന്താണ്, എല്ലാവരും ഇപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ട് പോലും നമ്മളെല്ലാവരും ഇപ്പോൾ പ്ലേറ്റ്സ് ആണെങ്കിലും പ്ലേറ്റ്സ് സ്പൂണ് നമ്മൾ എല്ലാവരും യൂസ് ചെയ്യുന്ന കോമൺ ഇതുണ്ടല്ലോ, വാട്ടർ ബോട്ടിൽ, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം സത്യം പറഞ്ഞാൽ ഷൂട്ട് തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇതെങ്ങനെ പോസിബിൾ ആവും. എല്ലാവരും ഈ പറഞ്ഞ പോലെ പഴയ രീതി ഫോളോ ചെയ്യുന്നവരൊക്കെ പെട്ടെന്ന് ഒരു ഇതിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആയിരുന്നു എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് എല്ലാവരും എടുത്തിരിക്കുന്ന പ്രിക്കോഷൻസും കാര്യങ്ങളും കണ്ടപ്പോൾ ഐ എം സോ ഹാപ്പി. കാരണം നമ്മൾ ഭയങ്കര സേഫാണ് അവിടെ. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും സ്വന്തമായി ഉള്ള പ്ലേറ്റ്സും കാര്യങ്ങളുമാണ് യൂസ് ചെയ്യുന്നതും, വെള്ളമാണെങ്കിലും എല്ലാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര സേഫാണ്. അതുകൊണ്ട് ഒരു സന്തോഷമുണ്ട് ഷൂട്ടിന് ചെല്ലുമ്പോഴാണെങ്കിലും. പിന്നെ രാജൻ ഹായ് ഹൗ ആർ യു,
ആം വാച്ചിങ് ഫ്രം മലേഷ്യ. ഹലോ, മലേഷ്യയിലുള്ള എല്ലാവർക്കും ബിഗ് ബിഗ് ഹായ്. ഹായ് കാവ്യ, ഹലോ ശ്രീജ, ശിവദാസ്, ശ്രീ, ഹായ്. എന്താണ് ഇപ്പോൾ ഈശാന്തി എന്നൊരു മെസ്സേജ് ചെയ്യുന്നത്, റേഞ്ച് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട്. റേഞ്ച് ഇഷ്യൂ ഉണ്ടോ? ഒറ്റ സെക്കൻഡ്, എന്തെങ്കിലും റേഞ്ചിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. കാരണം എനിക്ക് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും കാണുന്നില്ല, വലിയ കുഴപ്പമില്ല, വലിയ സീനില്ല എന്നാണ് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. മാം സ്റ്റേ അറ്റ് ഹോം, വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ തന്നെ എന്ന് പറയുകയാണെങ്കിൽ ഷൂട്ട് കാര്യങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇന്നൊരു ദിവസത്തെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. റോസ് മേരി കുന്നത്ത് വെച്ചിട്ട് ഹായ് ഡിയർ, എനിക്കൊരു ഹായ് തരുമോ? ഹലോ ദിൻറ്റ, ഹായ് സിസ്, ഹലോ മോളു. അനില, ഹായ് സുബിൻ, ഹലോ. ഈ എല്ലാവർക്കും ഹായ്. കുറേ പേര് ഹായ് അയക്കുന്നുണ്ട്. അതിനേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനോ അല്ലെങ്കിൽ ലൊക്കേഷനിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ ലൊക്കേഷനിൽ ആരുടെങ്കിലും വിശേഷങ്ങൾ പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ ഭയങ്കര രസമായിരിക്കും. ഹായ് ചേച്ചി, അയ്യോ അയ്യോ, കുറേ മെസ്സേജൊക്കെ ഞാൻ കാണാതെ പോകുന്നു. നിതില ചുരത്തി, ഹായ് ചേച്ചി, ഹായ് ജി, ഹോപ്പ് യു ആർ സേഫ്. യാ, ഞാൻ സേഫാണ്, ടോട്ടലി ഞാൻ സേഫാണ്. പിന്നെ ജിക്കു പറഞ്ഞിട്ടുണ്ട്, കാവ്യ അടിപൊളിയായി വരുന്നുണ്ട് ചേച്ചി, സീരിയൽ കാണാൻ വെയിറ്റിംഗ് ആണ്. താങ്ക് യു സോ മച്ച്. സീരിയൽ വീണ്ടും ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങിയല്ലോ, കാണൂ, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയൂ. ക്ലാരിറ്റി നെഹി, ഓ ഇതിപ്പോൾ രണ്ടാമത്തെ മെസ്സേജാണ് ക്ലാരിറ്റി നെഹി എന്ന് പറഞ്ഞിട്ട് വരുന്നത്. എന്താണ് സീൻ, എനിക്കും മനസ്സിലാവുന്നില്ല എന്താണ് പ്രശ്നം എന്നുള്ളത്. വൺ സെക്കൻഡ്, കുറച്ചും കൂടെ ബാക്കിലേക്ക് ഇറങ്ങി നിന്ന് നോക്കാം. ഇപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പറയണേ. ഞാനൊന്ന് പൊസിഷൻ മാറ്റിയിട്ടുണ്ട് എനിക്ക്, പക്ഷേ എനിക്കവിടെ ഫുൾ റേഞ്ചാണ് കാണിക്കുന്നത്, അതാണ് വേറെ കാര്യം. മിനി ആസ് ഹായ് റബേക്ക, സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. കട്ട് വെയിറ്റിംഗ് ഫോർ കസ്തൂരി മാൻ ആൻഡ് താര പ്രസാദ്, താങ്ക് യു സോ മച്ച്. ഒരു ഹായ് പറയുമോ? ഹലോ ദേവിക, ഹായ് ദേവിക. അമ്മു അമ്മു, ഹായ് റബേക്ക, സുഖമാണോ എന്ന് പറയില്ലേ, സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾ എന്നോട് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ചോദിക്കൂ. ഞാൻ ഈ ലോക്ക്ഡൗൺ വിശേഷങ്ങളൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് എനിക്കത് പറയാനില്ല. വേറെ ലൊക്കേഷൻ വിശേഷങ്ങൾ തന്നെ, പണ്ട് ഞങ്ങൾ വലിയൊരു ഫാമിലി ആയിരുന്നു, 19 പേരുള്ള വലിയ ഫാമിലി ആയിരുന്നു. പക്ഷേ ഈ കൊറോണ പ്രശ്നം കാരണം അതൊന്നും വെട്ടിച്ചുരുക്കി 10-15 പേര് മാത്രമാക്കി. എന്നാലും കുറച്ച് പേര് വെച്ച് വർക്ക് ചെയ്യുമ്പോഴുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഞങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ മേക്കപ്പ് അസിസ്റ്റൻറ്റിന് ഇല്ലാത്തതുകൊണ്ട്, നമ്മൾ ആൾക്കാരെ ചുരുക്കുന്നതായതുകൊണ്ട്, മേക്കപ്പ് അസിസ്റ്റൻ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മറ്റേ കണ്ണാടി പിടിച്ചു കൊടുത്തും എന്താണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ അങ്ങോട്ട് സഹായിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഡയറക്ടർ സാറാണെങ്കിലും അങ്ങനെയൊക്കെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് വേറൊരു കാര്യം, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ആൾക്കാർ കുറവായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഞങ്ങളെ സഹായിക്കും. അയ്യാ, എൻ്റെ മാസ്ക് ഇതാ ഇവിടെ ഉണ്ട്, ഞാൻ മാസ്ക് വെച്ചിട്ടാണ്. ആരാണ് ചോദിച്ചത് എന്നോട് മാസ്ക് എവിടെ നിന്ന്? എൻ്റെ മാസ്ക് ഉണ്ട്, ഇതായിരിക്കുന്നു മാസ്ക്. സീരിയൽ തുടങ്ങി, സീരിയലിലെ ഷൂട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീജിത്ത്, ശ്രീജിത്ത് ഹലോ. ആയുഷ് രാജീവ് ഹായ്. ഹായ് കാവ്യ, പ്രഭ, ഹലോ ഹലോ. ലോക്ക്ഡൗൺ എക്സ്പീരിയൻസ് പറയുമോ? ദീപക്, ലോക്ക്ഡൗൺ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ ഞാൻ കുറേ എടുത്ത് പറഞ്ഞതാണ്. നമ്മുടെ ഈശാന്റിൻ്റെ തന്നെ ലൈവ് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ കേൾക്കാത്ത കുറേ പേര് ഉണ്ടാവും എന്നറിയാം, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഷെയർ ചെയ്യാം. ഞാനൊരു 3 വർഷത്തിന് ശേഷമാണ് സത്യം പറയുകയാണെങ്കിൽ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ആദ്യമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തത്, ഹായ് കോളേജിൽ പോകണ്ട, ഷൂട്ടില്ല, വീട്ടിൽ തന്നെ ഇരിക്കാം, വീട്ടിൽ അച്ഛനും അമ്മയുടെയും കൂടി ഇരിക്കാം, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ ആദ്യം അടിപൊളി. ഇനി ഇങ്ങനെ രാത്രി രാവിലെ 10 മണിക്ക് എഴുന്നേറ്റ് വന്ന് രാത്രി മുഴുവൻ ഇരുന്ന് സിനിമ കാണിച്ചാൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെയുണ്ടല്ലോ, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ബോറടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇനി എല്ലാവരും ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ടിട്ട് അത് ട്രൈ ചെയ്തു, ഇത് ട്രൈ ചെയ്തെന്ന് കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളത്. അങ്ങനെ 2-3 ദിവസം ട്രൈ ചെയ്ത് പോയി. അത് കഴിഞ്ഞ് അതും ഞാൻ മടുത്തുടങ്ങി. പിന്നെ എന്നീ പറഞ്ഞാൽ രാവിലെ 10-11 മണിക്കൊക്കെ എഴുന്നേക്കുന്ന പിന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് തോന്നിയതുകൊണ്ട് വീടിൻ്റെ ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ തന്നെ കുറച്ച് ഒരു 1-1.5 മണിക്കൂർ വെറുതെ ജോഗിങ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ നടക്കും. നടന്നിട്ട് പിന്നെ വീട്ടിലെന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ടെങ്കിൽ പണി ചെയ്യും. പിന്നെ എനിക്കൊരു പെറ്റ് ഡോഗ് ഉണ്ട്, മോട്ടു എന്നാണ് പേര്. അവൻ്റെ കൂടെ കളിക്കും, പിന്നെ ഈവനിങ് ആയാൽ ലൂഡോ കളിക്കും അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ സമയം കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സത്യം പറയുകയാണെങ്കിൽ ഒരേപോലെ എന്താണ് രാവിലെ എന്നും ജോഗിങ്ങിന് പോവുക, എന്നിട്ട് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആയിട്ട് ജോഗിങ്ങിന് പോകുന്നത് ഞാൻ എടുത്ത് പറയട്ടെ. അങ്ങനെ ജോഗിങ്ങിന് പോവുക, പിന്നെ വീട്ടിൽ ഇച്ചിരി പണിയെടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ ദിവസവും ഒരേപോലെ പോയിക്കൊണ്ടിരുന്നത്.
പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ് ഇപ്പോഴും. അപ്പോൾ ഫോട്ടോഗ്രാഫി മോട്ടുവിനെ തന്നെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതൊക്കെയായിരുന്നു ഒരു ഹോബി. പിന്നെന്താ, പുതിയ കുറേ സിനിമകൾ കാണാം, ഒത്തിരി സിനിമകൾ. സത്യം പറയുകയാണെങ്കിൽ ഈ ലോക്ക്ഡൗൺ സമയത്ത് കാണേണ്ട സിനിമകൾ എന്ന് പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് ഓഫ് മൂവീസ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ആ സിനിമകളൊക്കെ ഇരുന്ന് കാണാം, അതാണ് വേറെ പരിപാടിയായിരുന്നു. പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസ് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഷെയർ ചെയ്തി. അത് ആ സിനിമ അടിപൊളിയായിരുന്നു, ഈ സിനിമ നീ എന്തായാലും കാണാം, നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഈ സിനിമ നിനക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത എന്നാലും നീ കണ്ടോ, അങ്ങനെയൊക്കെ വിളിച്ച് പറയലായിരുന്നു ഒരു പരിപാടി. ഇന്ന് കേട്ടോ, ഞങ്ങൾ കുറേ അമ്മമാർ അയ്യോ കുവൈറ്റിന്ന് എനിക്കൊരു മെസ്സേജ് ഒന്ന് ഫുള്ള് വായിക്കാൻ പറ്റിയില്ല. ഐ എം വെരി സോറി, കുവൈറ്റിന്ന് മെസ്സേജ് അയച്ച ചേച്ചിക്ക് എൻ്റെ ഒരു ഹൈ ടോ. സിനിമ ഷൂട്ടിംഗ് പോസിബിളാണോ, സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ? സിനിമ ഷൂട്ടിങ്ങിനുള്ള അനുമതി ഇപ്പം നമ്മുടെ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ ഒരു പരിധി വരെ എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഞാനൊക്കെ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു, ഇത് എങ്ങനെ ഇത് ആവും, പേടിയാവുന്ന ടെൻഷൻ. പക്ഷെ അവിടെ ചെന്ന് എല്ലാവരും ഈ പറഞ്ഞ പോലെ എടുക്കുന്ന ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഗൾഫിലുള്ള ഞങ്ങളുടെ സീമ ചേച്ചി ഹോട്ട്സ്പോട്ടിലാണ്. ചേച്ചിയോടെ ഒന്ന് സമാധാനിപ്പിക്കും മോളെ. ഈ സീമ ചേച്ചി ഗൾഫിലുള്ള ചേച്ചി, കുഴപ്പമില്ല ചേച്ചി, പേടിക്കണ്ട ചേച്ചി. ഈ സീമ എന്ന് പറഞ്ഞ ചേച്ചി ഗൾഫിലുള്ള ചേച്ചിക്ക് എന്താണ്, പേടിക്കണ്ട ചേച്ചി. ഈ എന്താ, പുറത്തേക്കൊന്നും അധികം ഇറങ്ങാൻ നിൽക്കണ്ട, ആവശ്യമുള്ള സമയത്ത് മാത്രം ഇറങ്ങാൻ നോക്കുക, പിന്നെ സ്വന്തമായി പ്രിക്കോഷൻസ് എടുക്കുക, അത്ര തന്നെ പറയാനുള്ളൂ. വേറെ ഇപ്പം എന്താ പറയുക, നമ്മൾ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ വീട്ടിലാണോ അതോ ലൊക്കേഷനാണോ? ഞാൻ വീട്ടിലുമല്ല, ലൊക്കേഷനിലല്ല, ഞാൻ എറണാകുളത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഞാൻ ഒരു എക്സാമിന് വേണ്ടി വന്നതാണ്. അപ്പം നാളെ ഞാൻ ഈ ലൊക്കേഷനിലേക്ക് തിരിച്ചു പോകും. ജൗഹർ ഒന്ന് സുന്ദരി ആയല്ലോ. ഓ ശരിക്കും വയ്യ, ലോക്ക്ഡൗണിലിരുന്ന എല്ലാവരും സുന്ദരി സുന്ദരന്മാരാവും. കാരണം എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങുന്നില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ഫുഡടി. അതായതുകൊണ്ട് എന്തായാലും എല്ലാവരും സുന്ദര സുന്ദരിമാരാവും. അതും ഇപ്പം ഞാൻ മാത്രമല്ല, അപ്പം നീ പറയുന്ന ആൾ വരെ നല്ല സുന്ദരിയായിരിക്കും. ഓക്കെയോ, ശാലിനി ഹായ് റബൂസ്, ലുക്കിംഗ് സോ ക്യൂട്ട്, ലവ് യു. ഓ താങ്ക് യു സോ മച്ച്, ലവ് യു ടു. കുറച്ച് ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്നോ? ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ശരിക്കും ഈ ഒരു സമയത്ത് ഈ ഓൺലൈൻ ക്ലാസ് തന്നെയാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഈ ബൈജൂസ് ലേണിംഗ് ആപ്പും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ പഠിക്കുന്ന പിള്ളേരുണ്ട്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ് ഞാനതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എനിക്കും ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തായാലും സപ്പോർട്ട് ചെയ്യും. അനു പാത്തൂസ് പുലിവൽ സ്റ്റോറീസിനെ കുറിച്ച് പറയും. പുലിവൽ സ്റ്റോറീസിനെ കുറിച്ച് ഞാനും എൻ്റെ ഫ്രണ്ടും തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഇങ്ങനെ പാരലി ചെറിയ ചെറിയ കണ്ടൻറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് പാരലി പോകുന്നുണ്ട്. ആ റബേക്ക സുഖമാണ്, എങ്ങനെയുണ്ട് ലോക്ക്ഡൗൺ ഡേയ്സ്? രാജൻ, ഈ ലോക്ക്ഡൗൺ ഡേയ്സ് കഴിഞ്ഞു, ഞങ്ങളൊക്കെ ഷൂട്ടിന് പോയി തുടങ്ങി, അതുകൊണ്ട് ലോക്ക്ഡൗൺ സിനിമസ് ഇല്ല. പറഞ്ഞ് കഴിഞ്ഞു എൻ്റെ കഥ, ലോക്ക്ഡൗൺ കഥകൾ പറഞ്ഞു കഴിഞ്ഞു. ഹലോ എന്ത്, സജി ചെറിയൻ ചോദിച്ചിട്ടുണ്ട്, ഹലോ എന്തു പറയുന്നു? എന്ത് പറയാൻ ചേച്ചി, ഇങ്ങനെ പോകുന്നു, ലോക്ക്ഡൗണും കഴിഞ്ഞ് ഇതാ വർക്കിനൊക്കെ പോയി തുടങ്ങി, നല്ല സേഫ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളും അവിടെ സേഫ് ആയിട്ടായിരിക്കും ഇരിക്കുന്നതെന്ന് കരുതുന്നു. പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖമാണോ? നന്ദു ചോദിച്ചിട്ടുണ്ട്, വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കണം. എൻ്റെ ചേച്ചി ബഹറിനിലാണ്, ചേച്ചി അവൾ സത്യം പറയുകയാണെങ്കിൽ അവിടെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, ഇപ്പോൾ വരേണ്ടതായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, ചേച്ചിയും ചേച്ചിയുടെ എനിക്ക് എൻ്റെ നീസും എൻ്റെ ചേച്ചി ജീജു, ഞാൻ ജീജു എന്നാണ് വിളിക്കുന്നത്, പുള്ളി, ഇവർ മൂന്നുപേരും അവിടെ ബഹറിനിൽ സേഫായിട്ടിരിക്കുകയാണ്. ശാലിനി പൊലിവാൽ സ്റ്റോറീസ് അടിപൊളി റബൂസ്, താങ്ക് യു സോ മച്ച്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അങ്ങോട്ട് വേണം. പ്രീതി സുന്ദരി കാവ്യ, ഓ സുന്ദരി, താങ്ക് യു സോ മച്ച്, എനിക്ക് ബ്ലെസ്സിങ് ആവുന്നു. എന്താണ് പിന്നെന്താ, അയ്യോ കബീർ പറഞ്ഞിട്ട് കണ്ണട എവിടെ പോയി, കണ്ണട വെച്ചു, കണ്ണടയാണ് ഭംഗി. എനിക്ക് കണ്ണട ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ, ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടി, ക്യാരക്ടർ കുറച്ച് നല്ല മെച്ചൂർഡ് ക്യാരക്ടർ ആയതുകൊണ്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ് സ്പെക്സ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് സ്പെക്സ് ഇല്ല, പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു എനിക്ക് സ്പെക്സ് വെക്കേണ്ടി വരുന്നു തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ചെറിയ പവറൊക്കെ വന്നു തുടങ്ങി, ഫോണും ടി വി മാത്രം കണ്ടിട്ട്. വീട്ടിൽ മേക്കപ്പ് ഉണ്ടോ എന്തെങ്കിലും ചോദിക്കണം, അതുകൊണ്ട് ചോദിച്ചതാട്ടോ. സുഖമല്ലേ? വീട്ടിൽ മേക്കപ്പ് ഉള്ളതല്ല, ഞാൻ ഇന്നിപ്പോൾ പുറത്തു പോയിട്ട് ജസ്റ്റ് വന്ന് ഓട്ടിപ്പിടിച്ച് ഞാൻ വന്നതാണ്, അതാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. വീട്ടിൽ മേക്കപ്പ് ഇടാറില്ലെന്നാ, വെരി സോറി. സുഖം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, സുഖമല്ലേ ചോദിച്ചിട്ടുണ്ട്, സുഖമാണ് മോനു. അവസാനം കണ്ട സിനിമ ഏതാണോ? അവസാനം, അയ്യോ ഞാനൊരു തമിഴ് മൂവി കണ്ടായിരുന്നു,
അയ്യോ ഞാൻ ഓർക്കുന്നില്ല, ഞാൻ പ്രൈമിൽ ഒരു തമിഴ് മൂവി കണ്ടു, സിനിമയുടെ പേര് ജ്യോതികയുടെ പുതിയ മൂവി ഞാൻ കണ്ടായിരുന്നു. എന്താണ് ദീപവി എന്ന് ആര് ചോദിച്ചിട്ട് കണ്ണേട്ടൻ എന്ത് പറയുന്നു? കണ്ണേട്ടൻ സുഖമായിട്ടിരിക്കുന്നു. കണ്ണേട്ടൻ സത്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ട്രിവാൻഡ്രത്താണ്, പുള്ളിക്കാരൻ ഷൂട്ടിലാണ്. ഞാൻ ഈ ഒരു രണ്ട് ദിവസത്തേക്കായിട്ട് ഓടി പിടിച്ച എറണാകുളത്തേക്ക് വന്നതാണ്. പുള്ളി അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഷൂട്ടിംഗ് ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. റബേക്ക സുഖമാണോ? എക്സാം കഴിഞ്ഞോ? എക്സാം കഴിഞ്ഞിട്ടില്ല, ഒരു എക്സാം മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. എന്താണ് ഇനി വരാൻ പോകുന്നുള്ളൂ, 19th വരുന്നേ ഉള്ളൂ. ഇത് ഷൂട്ട് തുടങ്ങി ഡിഗ്രി എക്സാം ആണ്. അല്ല, ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഞാൻ പി ജി ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വേണോ? ലൈവ് വേണോ? എൻ്റെ ഓൾപ്പിംഗ് കമൻസ് ഉണ്ടല്ലോ, ഇതൊന്നും എനിക്ക് മനസ്സിലായില്ല അതെന്താണ്. മഞ്ജു സീരിയൽ എന്താ കാണാൻ? സീരിയൽ കണ്ടിന്യൂ ചെയ്യുക കേട്ടോ, സീരിയൽ ഇപ്പോൾ ഷൂട്ട് തുടങ്ങി. കാവ്യ ആൻഡ് കണ്ണേട്ടൻ വെയിറ്റിംഗ് ഫോർ യു. താര കാവ്യം കണ്ണേട്ടനും വെയിറ്റ് ചെയ്യാനെന്ന്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ദിവസം ലൈവ് വരാം കേട്ടോ. നിങ്ങൾ കുറേ പേര് എന്നോട് ചോദിച്ചു കാവ്യം ജീവിയും കൂടെ ലൈവ് വരുമെന്ന്, ഒരു ദിവസം വരുന്നതായിരിക്കും. ഞങ്ങൾ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് നന്ദന നന്ദൂസ്. എൻ്റെ ആ നന്ദുവിൻ്റെ അമ്മയ്ക്ക് എൻ്റെ വലിയ ഒരു ഹായ് കൊടുത്തോളൂ. എൻ്റെ അമ്മ, ഐ ലവ് യു സോ മച്ച്. ഒരു ഹായ് തരാൻ പറ്റുമോ? ലിനി ഹലോ. എന്താണ്, ആരാണ് മനസ്സിലായില്ല? ഇത്ര പോപ്പുലറായി എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലോ. വെറുതെ പറഞ്ഞ കേട്ടോ, കുറേ പേർക്ക് സത്യം പറഞ്ഞ ലൈവിൽ വരുമ്പോൾ ഒന്നാമത് എന്നെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവത്തില്ല, അതാണ് വേറൊരു കാര്യം. ചിലപ്പോൾ മനസ്സിലാവാത്തവർക്കും ഉണ്ടാവുമല്ലോ, സീരിയൽ കാണാത്തവർക്ക് എന്നെ മനസ്സിലാവണം എന്നില്ലല്ലോ. ഞാൻ കസ്തൂരിമൻ സീരിയലിലെ കാവ്യ എന്നുള്ള ക്യാരക്ടർ ചെയ്യുന്ന റബേക്കയാണ്. ഐ വാണ്ട് ടു മീറ്റ് യു ആൻഡ് ഇൻട്രാക്ട് വിത്ത് യു. ജിഷ്ണു എം പിള്ള എൻ്റെ ഒരുപാട് നാളായുള്ള ആഗ്രഹമാണ്. അയ്യോ, ജിഷ്ണുവിൻ്റെ ഒരുപാടുള്ള ആഗ്രഹം നമുക്കൊരു ദിവസം നിറവേറ്റാം. ഒരു ദിവസം നമുക്ക് കാണാം, നമുക്കൊരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു ഇൻട്രാക്ട് സെക്ഷൻ എടുക്കാം. ഡോണ്ട് വറി അബൌട്ട് ദാറ്റ്. ഓക്കെ, ആയിഷ ഹായ്, ഷിഹാബ് ഹായ്, സുബി ഹായ്, മെറിൻ ഹായ്, എല്ലാവരും ഹായ് അയക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും എന്നോട് വിശേഷങ്ങൾ ചോദിക്കൂ. എന്തുണ്ട് വിശേഷം? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. അനുവാണ് കേട്ടോ ചോദിച്ചേക്കുന്നത്. സേഫ് അല്ലേ? സൗമ്യ ചോദിച്ചിട്ടുണ്ട് സേഫാണ്, വലിയ സേഫ്. ജീവ അവിടെ ദീപക്ക് ജീവയുടെ ഒരു ഹായ് പറഞ്ഞേക്കാം. അപ്പം പറയാം. ഞാൻ ജീവ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ജീവയ്ക്ക് വലിയൊരു ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹലോ, അയ്യോ എൻ്റെ മുടി. പിന്നെ ഒരു പാട്ടോ എൻ്റെ ചേച്ചി, പാട്ടൊന്നും എന്നോട് ചോദിക്കരുത്. പിന്നെ നിങ്ങൾ ഈ ഇപ്പോൾ കുറച്ച് പേരെങ്കിലും ലൈവ് കാണുന്നുണ്ട്, അവർ അപ്പം ആ ലൈവ് നിർത്തി വെച്ചിട്ട് എനിക്ക് കേൾക്കണ്ടേ എന്ന് പറഞ്ഞു പാടരുത് ആ അവസ്ഥയാണ് സത്യം പറയുകയാണെങ്കിൽ. തങ്കം ചോദിച്ചിട്ടുണ്ട് പ്ലീസ് ടെൽ ഹായ് ടു മൈ സൺ ഹാരിഷ്. ഹാരിഷ് ഹലോ ഹലോ ഹായ് ഹലോ ഹായ് ചേരി പ്ലീസ് കണ്ടു. മോള് സേഫ് അല്ലേ? സേഫാണ്. സാരി ഉടുത്ത് കാണാൻ എന്തു ഭംഗിയാ, എന്തു ഭംഗി നിന്നെ കാണാൻ രാമചന്ദ്രൻ. താങ്ക് യു സോ മച്ച്. എനിക്കറിയാം കുറേ പേർക്ക് എൻ്റെ സാരി ഉടുത്ത് കാണാൻ ഇഷ്ടമെന്ന്. സാരി ഉടുത്ത് എൻ്റെ മാതാവേ, ഞാനിപ്പോൾ എക്സ്പേർട്ടായി സാരി ഉടുക്കാൻ. വീണ ബിനോയ് ഹായ് ഡിയർ ഹൗ ആർ യു. ബീന ചേച്ചിയോടും പ്രവീണ ചേച്ചിയോടാണ് തോന്നുന്നു അന്വേഷണം പറയണതെന്ന്. ഞാൻ എന്തായാലും അവരോട് അന്വേഷണം പറഞ്ഞേക്കാം. ഐ തിങ്ക് യു ചേഞ്ച് എ ലോട്ട്, വെരി മച്ച് ഡിഫറെൻറ്റ് ഫ്രം യുവർ സീരിയൽ ഔട്ട്ലുക്ക്. രതീഷ് കുമാർ, അതെ ഞാൻ പറഞ്ഞില്ലേ ഈ സീരിയലിൽ എന്നെ കാണുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര വ്യത്യാസമാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെയാണ് കുറേ പേർക്ക് എന്നെ മനസ്സിലാവാത്തത്. ഭയങ്കര ചേഞ്ച് ഉണ്ട് ആണ് കേട്ടോ. കയറി ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റണില്ല. പിന്നെന്താ വിശേഷങ്ങൾ പറയാ. സീരിയലിലെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങളുടെ ലൊക്കേഷനിൽ ഭയങ്കര രസമാണ്. ഞങ്ങൾ ആർട്ടിസ്റ്റുകളാണ് സത്യം പറയണമെങ്കിൽ. ഞങ്ങൾ ഇത്രയും ഭയങ്കര മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യണു എന്നുള്ളതുള്ളൂ. പക്ഷേ ഞങ്ങൾ ഭയങ്കര തല്ലിപ്പുള്ളികളാണ് സെറ്റിൽ. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് തമാശയും കളിയും എല്ലാവരും കേട്ടോ. എല്ലാവരും ലൊക്കേഷനുള്ള എല്ലാവരും, ചിലപ്പോഴൊക്കെ എല്ലാവരും ഞങ്ങളുടെ ഈ കളിക്കും തമാശയ്ക്കും കൂട്ടു നിൽക്കും എന്നുള്ളതാണ് ഒരു സത്യം. വിനീത് അഖില അല്ലേ ഈ കുട്ടി? ഞാൻ എവിടെയോ കണ്ടു പരിചയം. ഒന്ന് സൂക്ഷിച്ച് നോക്കി ഇപ്പോൾ മനസ്സിലാവും നിങ്ങളാ. പിന്നെന്താണ്, വീട്ടിലെല്ലാവരും സേഫാണ്? വീട്ടിലെല്ലാവരും സേഫായിട്ടിരിക്കുന്നത് മോനെ. ഞാൻ മിണ്ടില്ല, എൻ്റെ മെസ്സേജ് മാത്രം വായിക്കുന്നില്ല. അയ്യോ നിത സുരേഷ്, ഞാൻ മിണ്ടില്ല, എൻ്റെ മെസ്സേജ് മാത്രം വായിക്കുന്നില്ല. അത് മെസ്സേജ് വായിച്ചില്ലേ നേരത്തെ? മെസ്സേജ് ഉണ്ടായിരുന്നില്ല, ഞാൻ കണ്ടു കാണില്ല. സോറി
കണ്ണാടി വെക്കുന്ന ഇക്ക കാണാൻ നല്ലത് വെയിറ്റിംഗ് ഫോർ യു സീരിയൽ. എനിക്ക് പോയി നിങ്ങൾ കണ്ണാടി വെക്കാൻ പറയല്ലേ, കണ്ണാടി ഞാൻ ആ ക്യാരക്ടർ മാത്രം വെക്കുന്നത്. നിങ്ങൾ എന്റെ കണ്ണാടി വെച്ച് കണ്ട് ഇഷ്ടപ്പെടരുത്, നിങ്ങൾ എന്റെ ഈ മുഖം കൂടി ഒന്ന് ഇഷ്ടപ്പെടും പ്ലീസ്. പി ജി എന്ത് സബ്ജക്റ്റാണ് എടുക്കുന്നത്? എടുക്കുന്നത് ഞാൻ ഓൾറെഡി പി ജി ചെയ്തുകൊണ്ടിരിക്കുക അർച്ചന. ഞാൻ ചെയ്യുന്നത് ബിസിനസ് അനലിറ്റിക്സ് ആണ്. ആര്യ സാബു സംസാരം കേൾക്കാൻ നല്ല രസമുണ്ട്, താങ്ക് യു. വളരെ ആശയാണ് കാവ്യ കാണാൻ. അയ്യോ അത് ആരാണെന്ന് വെച്ചിരുന്നു ഞാൻ മനസ്സിലാ താണോ, താങ്ക് യു. ഹലോ സുഖമാണോ സജിത്ത് സജിത്ത്? ഹലോ സുഖമാണല്ലോ. അതാ വീണ്ടും ശ്രീലക്ഷ്മി പി കെ, സ്പെക്സ് വെക്കുന്നതാണ് നല്ലതെന്ന്. അങ്ങനെ പറയരുത്, സ്പെക്സ് വെക്കുന്നതും സ്പെക്സ് വെക്കാത്തതും ഭംഗിയാണെന്ന് പറയും, രണ്ടും ഞാൻ ആക്സെപ്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ എൻ്റെ വേറൊരു കാര്യം കൂടെ പറയുകയാണെങ്കിൽ, എൻ്റെ കാവ്യ ഞാൻ ഇതിന് മുന്നേയും രണ്ട് മൂന്ന് സീരിയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാവ്യ എന്നുള്ള ഈ ഒരു ക്യാരക്ടറാണ് എന്നെ സത്യം പറയുകയാണെങ്കിൽ ഇത്രയും വലിയൊരു ഇതിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ കാവ്യനെ ആണ് ഇഷ്ടം, കാവ്യ സ്പെക്സ് വെച്ചിരിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞാലും ഞാനത് ശരിക്കും ഞാൻ ആക്സെപ്റ്റ് ചെയ്യുകയാണ്. കാരണം ആ ഒരു ക്യാരക്ടർ നിങ്ങൾ എന്തോരം നെഞ്ചിലേറ്റി എന്നുള്ളതാണ് വേറൊരു കാര്യം. അതുകൊണ്ടാണല്ലോ സ്റ്റിൽ നിങ്ങൾ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നതും ഇത്ര ഇയേഴ്സ് സീരിയൽ തുടങ്ങി ആയിട്ടും നിങ്ങൾ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നതിൻ്റെ വലിയൊരു ഘടകം അതാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ സാരി ഇട്ടിട്ട് കാണാൻ ഇഷ്ടമാണ്, കണ്ണാടി വെച്ച് കാണാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു പരാതിക്ക് പറയൂ കേട്ടോ, എന്താണ് കണ്ണാടി വെച്ച് മാത്രമല്ല ഇങ്ങനെയും കൂടെ എന്നെ ഇഷ്ടപ്പെടുന്നൊക്കെ. പക്ഷേ ഭയങ്കര സന്തോഷമാണ്, നിങ്ങളത് ആ ഒരു ക്യാരക്ടറിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, സ്വന്തം ചേച്ചിയെ പോലെയും അനിയത്തിയെ പോലെയും ഒക്കെ കാണുന്നുണ്ട് എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷം. സുഖമാണോ? ഭക്ഷണം എന്താ സുഖം? ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. നിങ്ങളോടൊക്കെ സംസാരിച്ച് കുറച്ച് ഇൻട്രാക്ട് ചെയ്ത് ഒരു നല്ല എനർജി ആയിട്ട് പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുക. എൻ്റെ മോന് ഒരു ഹായ് പറയുമോ? വിനീത് അഖില, ഹലോ ഹലോ ഹലോ, ഹായ്, ബിഗ് ഹായ്, ബിഗ് ഹായ്. കാണുന്ന സീരിയലാണ് ലീന, താങ്ക് യു സോ മച്ച്. സ്ഥിരമായി കാണുന്ന സീരിയലാണെന്ന് പറയുന്നുണ്ട്. സ്ഥിരമായിട്ട് ഇനിയും അങ്ങോട്ടും എല്ലാ സീരിയലും കാണണം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. എന്നാലും അറിയാം സരിഗമപ്പയിൽ കണ്ടിരുന്ന ഞങ്ങൾ കാണാൻ ഇഷ്ടമാണ്. ഓക്കെ, താങ്ക് യു സോ മച്ച് അബിൻ, സോ ക്യൂട്ട് ലുക്കിംഗ്, താങ്ക് യു അഞ്ജലി. ഓക്കെ, എനിക്ക് ഓർക്കാം. ഹായ് റബേക്ക, ഹലോ. മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട് ഹലോ. കാവ്യ ബാക്ക്, ഹൗ ആർ യു? അഞ്ജന ചോദിച്ചിട്ടുണ്ട്, യെസ് കാവ്യ ബാക്ക് അഗെയിൻ. സുഖമായിട്ടിരിക്കണം മോളെ, സുഖമായിട്ടിരിക്കണം. എന്താണ് സീരിയൽ മറക്കാൻ പറ്റാത്ത ഒരു രംഗം പറയാം? നല്ല ക്വസ്റ്റ്യൻ. ശിവപ്രസാദ് ചോദിച്ചതാണ് എൻ്റെ ഞങ്ങളുടെ സീരിയലിനെ മറക്കാൻ പറ്റാത്ത ഒരു രംഗമല്ല, ഒത്തിരി രംഗങ്ങളുണ്ട്. പക്ഷേ നിങ്ങളിത് ഈ ചോദ്യം ചോദിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാണെങ്കിൽ, അല്ല സോറി, ആൻസർ എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഒന്ന് ഞങ്ങളുടെ വെച്ചാൽ ഞാൻ കള്ളു കുടിച്ച് എന്താണ് മതിമറിഞ്ഞ ഒരു എപ്പിസോഡ് ഉണ്ടല്ലോ, ആ എപ്പിസോഡ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഫാൻസ് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് അതിടും, അപ്പോൾ ഞാൻ ഭയങ്കര കൗതുകത്തോടെ കാണുന്ന ഒരു എപ്പിസോഡാണത്. അത് മാത്രമല്ല, സീരിയൽ തുടങ്ങിയിട്ട് ആ ഒരു എപ്പിസോഡിന് എനിക്ക് കിട്ടിയ റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഭീകരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിൽ ആ ഒരു എപ്പിസോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത്തെ എപ്പിസോഡ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു റൊമാൻസ് സീൻ ഉണ്ടായിരുന്നു. ഒരു ആദ്യമായിട്ട് എന്താണ് അച്ഛമ്മടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അച്ഛമ്മ എഴുന്നേറ്റ് പോവും, എന്നിട്ട് കണ്ണേട്ടൻ സ്നേഹം പ്രകടിപ്പിക്കാൻ വരുന്നൊരു സീനുണ്ട്, അതും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മൂന്നാമത്തെ സീൻ എന്ന് പറയുകയാണെങ്കിൽ, അയ്യോ അതിൻ്റെ മുമ്പത്തെ ക്യൂ, അതിൻ്റെ മുമ്പത്തെ സീൻ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. സംഭവം അച്ഛമ്മയുടെ അടുത്ത് നിന്ന് നുണ പറഞ്ഞിട്ട് എന്താണ് ജീവയുടെ റൂമിലേക്ക് കൊണ്ടുവരുമ്പോൾ ഭയങ്കര സർപ്രൈസൊക്കെ ഒരുക്കി വെച്ചിട്ട് എന്നെ ഞെട്ടിക്കുന്നൊരു സീനുണ്ട്, അതും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് സീനുണ്ട്, ഞങ്ങൾ ചെയ്ത ഒരുപാട് സീൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് എന്താണെന്നറിയാൻ പാടില്ല, അഡ്വക്കേറ്റ് ആയിട്ട് ഞാൻ അഭിനയിച്ച സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ടെൻസ്ഡ് ആയ കുറച്ച് മൂമെൻറ്റ്സ് ഉണ്ട്. കാരണം ഈ നമ്മൾ കുറേ പേര് ശോഭന ചേച്ചിയും അവരൊക്കെ ഈ എന്താണ് അഡ്വക്കേറ്റായിട്ട് വാദിക്കുന്ന കാണുമ്പോൾ ഈശ്വര, അപ്പം നമ്മളൊക്കെ ഇങ്ങനെ പൊട്ടുപൊളി എന്നൊക്കെ പറഞ്ഞിരുന്ന് കാണുമല്ലോ. പക്ഷേ കണ്ടാലും ഈ പറയണ പോലെ നമ്മൾക്ക് അങ്ങനത്തെ ക്യാരക്ടർ വന്നാൽ നമ്മളത് എങ്ങനെ ചെയ്യും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടില്ല. നാട്ടിൽ വരാൻ പറ്റാതെ ഗൾഫിൽ കുടുങ്ങിയ പ്രവാസി എന്തെങ്കിലും പറയാനുണ്ടോ? പെട്ടെന്ന് ഞാൻ ആ ഒരു മെസ്സേജാണ്, ഞാൻ ആ മെസ്സേജിലേക്ക് പോവാണ്. എനിക്കറിയാം ഗൾഫിൽ മാത്രമല്ല ഒരുപാട് സ്ഥലത്ത് വരാൻ പറ്റാതെ പെട്ട് കിടക്കുന്നവരുണ്ട് എന്നറിയാം. നമ്മുടെ ഗവൺമെൻറ് നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനും, അതുമാത്രമല്ല വന്നവരും കുറേ പേരുണ്ട്.
അപ്പോൾ നമുക്ക് ഹോപ്പ് ഫോർ ദ ബെസ്റ്റ്. എന്തായാലും നിങ്ങളെല്ലാവരും തിരിച്ച് നാട്ടിലേക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെന്താ പറയുക, എല്ലാവരും അവിടെ എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ സേഫായിട്ട് ഒരു കുഴപ്പവും ഇല്ലാതെ ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ജഗദീഷിനോട്. എന്താ പറയുക, ഒരു കുഴപ്പവും വരില്ല, എന്തായാലും പോസിറ്റീവായിട്ട് എടുക്കുക. എന്ത് വന്നാലും നമ്മളത് നേരിടാൻ നമുക്ക് പറ്റും എന്ന് നമ്മൾ ചിന്തിക്കാം. അത്രേ ഉള്ളൂ. എന്താണ്, നാട്ടിലേക്ക് നമുക്ക് വരാൻ പറ്റും. ആരാണെങ്കിലും, ഞാനിപ്പോൾ മെസ്സേജ് പേര് ഞാൻ ശ്രദ്ധിച്ചില്ല, മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അതിലേക്ക് പോയതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ചേച്ചിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചേച്ചിയും ഈ പറഞ്ഞ പോലെ അവിടെ പെട്ട് കിടക്കുകയാണ്. ചേച്ചിക്ക് ചെറിയൊരു ബേബിയുണ്ട്, ഒരു ഒന്നര വയസ്സായിട്ടുള്ളൊരു ബേബിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും അതിൻ്റെ ടെൻഷനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ടെൻഷൻ എന്തോരമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും അവരവരുടെ സ്ഥലത്ത് തന്നെ സേഫായിട്ടിരിക്കുക. നമുക്ക് എന്തായാലും നാട്ടിലേക്ക് വരാൻ പറ്റും എന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കോടതി സീൻ. അപ്പോൾ കോടതി സീൻ, ഫസ്റ്റ് എനിക്ക് ഒരു വലിയൊരു കോടതി സീൻ വന്ന സമയത്ത് അവ സോ ടെൻസ്ഡ്, ഇതെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്താലാണ് എത്തുക, അത് ഓവറായി പോവോ അല്ലെങ്കിൽ താഴ്ന്നു പോവോ, അങ്ങനെ ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. ജീവനെ കള്ളക്കേസിൽ കുടുക്കി നീതുപ്പെടുത്തുന്ന ആ സമയത്താണ് ഞാൻ ഫസ്റ്റ് വലിയൊരു എന്താണ് വാദത്തിൻ്റെ സംഭവം ചെയ്യുന്നത്. അന്ന് ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഒരു എത്ര പേര, 10-30 പേജ് സീനായിരുന്നു അത്. എനിക്ക് കണ്ടിട്ട് എനിക്ക് ടെൻഷനായിട്ട് പോയിരുന്നു. അന്ന് ഞാൻ ശോഭന ചേച്ചിയുടെ ഒരു സിനിമയിലെ ഒരു പോർഷൻ എടുത്ത് ഞാൻ കണ്ടു എങ്ങനെയാണ് അവർ ചെയ്തിരുന്നത്. ഞാൻ അതുപോലെ തന്നെ കോപ്പി ചെയ്യാനല്ല ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ടു ബി ഫ്രാങ്ക് നമ്മളത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രിഫറൻസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ അത് എങ്ങനെ ചെയ്യും അല്ലെങ്കിൽ അവരെങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന് നമ്മളൊന്നും നോക്കൂല. അതാണ് സത്യം പറഞ്ഞാൽ സംഭവിച്ചത്. അപ്പോൾ അതാണ് ഞാൻ ട്രൈ ചെയ്യാൻ നോക്കിയത്. പക്ഷെ അത്രയും ലെവലൊന്നും എത്തിയില്ലെങ്കിലും അതിൻ്റെ അടുത്തേ കൂടെ ചെറുതായിട്ട് പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതാണ് പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ സീൻ്റെ കാര്യത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത്. ഇനി ഞാൻ കുറച്ച് കമൻറ്റ് ചെയ്യും. ഒരു കമൻറ്റിൻ്റെ കഥയാണ് ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ. അല്ല, ചില സമയത്ത് അഭിനയം വളരെ മോശമാണ്. സോറി, എന്തായാലും ഞാൻ ശരിയാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഞാൻ പറയട്ടെ, ഇതുപോലത്തെ സജഷൻസാണ് നമ്മൾ ഞാൻ ഒരിക്കലും പറയില്ല ചില സീൻസ് നമുക്ക് അത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്ന് വരില്ല. ചില സമയത്ത് അത് മോശമാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മേ ബി സത്യമായിരിക്കും, എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമായിരിക്കും. എന്നാലും വരും സീനുകൾ ഞങ്ങൾ നന്നായി ചെയ്യാൻ ഞങ്ങളെല്ലാവരും ശ്രമിക്കുന്നതായിരിക്കും. ഗ്രീഷ്മ കാവ്യ സൂപ്പറാണ്, താങ്ക് യു സോ മച്ച്. ഇഷ്ടതരം എന്നൊന്ന് ഇഷ്ടമല്ലാത്ത രംഗം ഒന്ന് പറയുമോ? ഇഷ്ടമല്ലാത്ത രംഗം എന്ന് പറയുകയാണെങ്കിൽ ഇഷ്ടമല്ലാത്ത രംഗമല്ല, എനിക്ക് എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കരച്ചിൽ. കരച്ചിൽ എനിക്ക് സ്ട്രെയിൻ എടുക്കേണ്ടി വരുമല്ലോ, ആ ഒരു റീസൺ കൊണ്ട് മാത്രം. അല്ലാതെ അങ്ങനെ ഒരു രംഗം ഇഷ്ടമല്ലായ്മയൊന്നുമില്ല. പിന്നെ ഞാൻ ഗ്ലിസറിൻ യൂസ് ചെയ്യാതെ കരയുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി സ്ട്രെയിൻ എടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ആ സ്ട്രെയിൻ കാരണമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അത് രംഗം ഇഷ്ടമല്ലായ്മയൊന്നുമില്ല, എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ ഇച്ചിരി ഇഷ്ടക്കുറവുണ്ട് അങ്ങനത്തത് കരയുന്നത് ചെയ്യാൻ. എന്നാലും നല്ല സീൻസൊക്കെയാണ്. ചിലപ്പോൾ എൻ്റെ മനസ്സിന് ശരിക്കും തട്ടുന്നതാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ലൂസ് ചെയ്യാതെ തന്നെ അങ്ങനെ ചെയ്ത കുറച്ച് സിറ്റുവേഷൻസൊക്കെ വന്നിട്ടുണ്ട്. അതാണ് സന്ദീപ്. ചേച്ചി, ട്രോള് കിട്ടുന്നുണ്ടോ? എന്താണ് ട്രോളിനെ കുറിച്ചുള്ള അഭിപ്രായം? അയ്യോ മോനെ, മോനെ എൻ്റെ ട്രോളൊന്നും കണ്ടിട്ടില്ലേ സന്ദീപ്. മോനെ ഇഷ്ടം പോലെ ട്രോള് കിട്ടി. ട്രോള് കിട്ടി കുറച്ച് ഇച്ചിരി ഫേമസ് ആയ ഒരാളാണ് ഞാൻ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ട്രോളൊക്കെ കിട്ടി നല്ല അടിപൊളിയായിട്ട് തേജ് കിടിക്കുന്ന ഒരാളാണ്. പക്ഷെ ട്രോളിനെ ഞാൻ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യും ഒക്കെ ചെയ്യുന്ന ആളാണ്. കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ട്രോള് എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് സെൻസിലെടുക്കണം. ചിലർ മോശം സെൻസിലെടുക്കുന്നവരുണ്ട്, പക്ഷെ ഞാൻ നല്ല സെൻസിലെടുക്കുന്നവരാണ്. കാരണം എന്താ വെച്ചാണെങ്കിൽ, ഒന്ന് നമ്മുടെ ട്രോള് കണ്ടിട്ട് ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ മൂലം അവർക്ക് ചിരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് സത്യം പറയുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇവരുടെ ക്രിയേറ്റിവിറ്റി, ഇവർക്ക് ഭീകര ക്രിയേറ്റീവ്സാണ് ഇവർ, ഈ ട്രോള് ചെയ്യുന്നവരെ. കാരണം ഇത്രയും അധികം സിനിമയും സിനിമയുടെ ഡയലോഗ്സും ഇരിക്കുന്ന സ്ഥലത്ത് ഇപ്പം നമ്മുടെ ഒരു സാധനം കണ്ട് അതിനോട് മാച്ച് ചെയ്ത രീതിയിൽ ഇത്രയും സിനിമകളിൽ നിന്ന് ഒരു പോർഷൻ കട്ട് ചെയ്ത് ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ അതൊരു ഭീകര ക്രിയേറ്റിവിറ്റിയാണ്. അതിന് ഹാൻഡ്സ് ഓഫ്, അതിന് വലിയൊരു ഇത് തന്നെ പറയണം. കാരണം എന്നെ കൊണ്ടൊന്നും പറ്റത്തേ ഇല്ല പരിപാടിയൊന്നും. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ ആ ക്രിയേറ്റിവിറ്റീനെ ഞാൻ ഭീകരമായി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്പീക്ക് ആൻഡ് സം എക്സ്പ്രഷൻസ് റെസ്യൂമസ് ആക്ടർ അഭിരാമി.
അയ്യോ എൻ്റെ ചേച്ചി, ഞാൻ ചേച്ചിയുടെ പേര് കണ്ടില്ലല്ലോ. ഞാൻ ചേച്ചിക്ക് വലിയൊരു എന്താണ് കെട്ടിപ്പിടുത്ത ഒരു ഉമ്മ തന്നാണ്. താങ്ക് യു സോ മച്ച്. എപ്പിസോഡ് എത്രയായി? കുറേയായി ചേച്ചി. ചേട്ടാ ശിവപ്രസാദ്. അയ്യോ പാറു സുനി, പ്ലീസ് ഒന്ന് മെസ്സേജ് വായിക്കുക. ഐ എം റിയലി സോറി. കഥ പറയുന്നതിനിടയ്ക്ക് കുറേ മെസ്സേജ് പോകുമ്പോൾ പാറുവിൻ്റെ മെസ്സേജ് ചേച്ചി കാണുന്നില്ല, അതാണ് ഒരു സത്യം. കാവ്യ ഇഷ്ടം സുർമി. താങ്ക് യു മോളു. ഹലോ ജീവ സാറിന് ഒരു ഹായ് പറയുമ്പോൾ ഏജേസ് അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാം. കാണുന്നുണ്ടാവും ചിലപ്പോൾ ഇല്ലായത്. എനിക്ക് ഹാപ്പി ഫൈറ്റ് സീൻസ് പറയുമോ? ഫൈറ്റ് സീൻസ്, ഓ ഗോഡ്, അത് ഞാൻ പറയാൻ മറന്നു പോയിട്ടാ. ഫൈറ്റ് സീനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് കുറേ ഉണ്ട്. ഒരു ഹോട്ടലിൽ നമ്മുടെ ഞങ്ങൾ ഹണിമൂണിന് പോയിട്ട് ഒരു എന്താണ് റിസോർട്ടിൽ വെച്ചിട്ടുള്ള ഒരു സീൻസ് ഉണ്ട്. എൻ്റെ പൊന്നോ, അത് അന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെയ്തപ്പോൾ ചിരിയും വന്നു. പക്ഷേ ഇത് ഈശ്വരത് എങ്ങനെ വരുമ്പോൾ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ എങ്ങനെ ഇരിക്കും. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഉഗ്രൻ സാധനമായിരുന്നു. അത് മാത്രമല്ല, ഫാൻസ് കുറേ പേര് അത് എഡിറ്റ് ചെയ്ത് ടോം ആൻഡ് ജെറിയുടെ മ്യൂസിക് ഒക്കെ ഇട്ട് ചെയ്യാറുണ്ട്. അതാണ് അതിനേക്കാളും അടിപൊളി, അതാണ് ഏറ്റവും രസമുള്ള സീൻ. ഈ ഫൈറ്റ് സീൻസൊക്കെ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജീവയുടെ ഓർമ്മ പോയി കഴിഞ്ഞിട്ടുള്ള ജീവയുടെ എന്താണ് ഹോം നേഴ്സുമായിട്ടുള്ള കുറേ വഴക്ക് സീനുകളൊക്കെ ഉണ്ട്, അതും ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്താണ് സ്മൈൽ ചെയ്യുമ്പോൾ പ്ലീസ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത്. അയ്യോ രാജേഷ് വാസു പറഞ്ഞിട്ട് ഒന്ന് ചിരിക്കുമെന്ന്. ആ ഞാൻ ചിരിച്ചിരിക്കും. അവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനാണ്. ഇത്ര മതി, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ ആരാണെങ്കിലും. ടീം എല്ലാവരും സേഫാണോ? ചേച്ചി സുഖമായിരിക്കുന്നു. ധന്യ ശ്യാം ചോദിച്ചിട്ടുണ്ട്. ഞാൻ സേഫാണ്, ഞങ്ങളുടെ ടീം എല്ലാവരും സേഫാണ്, ഒരു കുഴപ്പമില്ല. അഭിനയം നന്നാവുന്നുണ്ട്. താങ്ക് യു ശ്രീഷ്മ. ഹാ എൻ്റെ അമ്മയ്ക്കൊരു ഹായ് പറയും. അയ്യോ അനുവിൻ്റെ, അനു മറിയം അനീഷിൻ്റെ അമ്മയ്ക്കൊരു ബിഗ് ബിഗ് ഹായ്. എൻ്റെ വക മാത്രമല്ല എല്ലാവരുടെ വകയിരിക്കട്ടെ അല്ലേ. ശ്രീജ സന്തോഷ് ഹായ്. നെഗറ്റീവ് കമൻസിനെ പോസിറ്റീവായി നേരിടുന്ന റബേക്ക, എനിക്ക് വയ്യ. അതങ്ങനെയാണ്, നമ്മളെല്ലാവരും അങ്ങനെ ഒരു സെൻസിൽ എടുക്കാൻ നമ്മളെല്ലാവരും പഠിക്കണം. എന്നാൽ ചിലപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഒരു നമ്മളെ ഡൗൺ ചെയ്ത് കളയിക്കുന്ന രീതിയിലൊരു സിറ്റുവേഷൻസ് വരും. പക്ഷേ അതിൽ നിന്നൊക്കെ അതിജീവിച്ച് വരുന്നതാണ് ഏറ്റവും വലിയ കാര്യം അല്ലേ. സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട സീരിയലാണ് കസ്തൂരിയൻ, സൂപ്പറാണ്. താങ്ക് യു റിയ. അഭിനയ എ ജെ സലീം വീണ്ടും പറഞ്ഞിട്ടുണ്ട് കാവ്യയുടെ അഭിനയം സൂപ്പറാണ്. താങ്ക് യു, താങ്ക് യു, താങ്ക് യു. എൻ്റെ മോള് എസബെല്ലയ്ക്കൊരു ഹായ് പറയുമ്പോൾ ഹായ് ഹായ് അനു മറിയം അനീഷ അമ്മയ്ക്കും അതുപോലെ തന്നെ മോൾക്കും ഇനി വീട്ടിലെല്ലാവരും പറയും. അപ്പോൾ എന്താണ് അനു മറിയത്തിൻ്റെ വീട്ടിലെല്ലാവർക്കും ഹായ്. ഐ ലൈക്ക് വെരി മച്ച്, താങ്ക് യു. ഹരിത എവിടെ ഒന്ന് പറയുമോ? ഹരിത ഹരിത വീട്ടിലുണ്ട്, ഹരിത വീട്ടിൽ പെട്ടിരിക്കുകയാണ് ചേച്ചി. ഇനി നമുക്ക് എനിക്ക് തോന്നുന്നു ഞാൻ കുറേ കാര്യങ്ങളും കുറേ ഇങ്ങനെ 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 വാ തോരാതെ കുറേ സംസാരിച്ചു എന്ന് തോന്നുന്നു അല്ലേ. നിങ്ങൾക്കും അത് ഫീൽ ചെയ്ത് കാണില്ലേ? എനിക്കറിയാം നിങ്ങൾക്കത് ഫീൽ ചെയ്ത് കാണുന്നു. ഇത് എന്താണ് ഈ കുട്ടി നിർത്താത്തത്, കുറേ ആയല്ലോ തുടങ്ങിയിട്ട് എന്നൊക്കെ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും എന്നറിയാം. അപ്പം നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം എന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും പെട്ടെന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ വല്ല ചോദ്യങ്ങളുണ്ടെങ്കിൽ വേഗം ചോദിച്ചോളൂ, ഞാൻ ഉത്തരം തരാൻ വേഗം റെഡിയാണ്. ഏത് സീരിയലാണ് അഭിനയിക്കുന്നത് നാളെ മുതൽ കാണാലോ. ഇത്രയും പറഞ്ഞിട്ട് രാമൻ സീതയുടെ ആരാണെന്ന് ചോദിച്ച പോലെ ആയാലോ. ഏത് സീരിയലിലാണെന്ന്? കസ്തൂരിമൻ സീരിയലിലാണ് പോലെ. തടറടറാ ഈശ്വര, ഏതായാലും ഭയങ്കര രസമുണ്ട് കേട്ടോ ആ ചോദ്യം. ഇത്രയും കുട്ടിത്തമുള്ള ആള് വളരെ പക്വതയുള്ള ക്യാരക്ടർ ചെയ്യുന്നു, സൂപ്പർ. മീര ജിയ മീര പറഞ്ഞിട്ടുണ്ട്, താങ്ക് യു സോ മച്ച്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ഞാൻ പറഞ്ഞു ഇത്രയും കുട്ടിത്തമുള്ള ഞാനാണ്. കുട്ടിത്തതൊന്നും പറയല്ല, ഇപ്പൊ കുറച്ചുകൂടെ മെച്ചൂർഡ് ആയി. കാവ്യയുടെ ബാധ കുറച്ച് എനിക്ക് കയറിയിട്ടുണ്ട്, കുറച്ച് മെച്ചൂർഡൊക്കെ ആയി ഞാൻ മാറി മാറി വരുന്നതിൽ. അയ്യോ പോയി. ഹായ് കാവ്യക്കുട്ടി, സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. സീരിയലിൽ വിളിച്ചിട്ടുണ്ടോ? അയ്യോ താഴെ കുറെ പറഞ്ഞു വിഷമിക്കുന്ന ചില സമയത്ത് അഭിനയം നല്ലത് ഞാൻ കണ്ടത് ഇരുന്ന് പോകും. ഈശ്വര മനീഷ് കുമാർ നേരത്തെ പറഞ്ഞല്ലോ, ചില സമയത്ത് പറഞ്ഞതിൽ വിഷമിക്കേണ്ട, ചില സമയത്ത് അഭിനയം നല്ലതാണ് ഞാൻ കണ്ട് ഇരുന്ന് പോകും മനീഷ്. താങ്ക് യു സോ മച്ച്. മറിയ മേരി ഞങ്ങളുടെ ഒരു മാമൻ മേക്കപ്പ് മാൻ ആണ്, അതിനാൽ എല്ലാ സീരിയലും വേണം. ആണോ? ഓക്കെ ഓക്കെ.
വൈശാഖ് ട്രോളുള്ള വല്ല വകയും കിട്ടുമെന്ന്. മോനെ മോനെ ഇതൊന്നും സൂക്ഷിച്ചിരുന്ന എൻ്റെ വൈവ് കാടാണ് ഈ മോനെ തന്നെ ഇതിനുള്ള അല്ല ഇതിൽ നിന്ന് നമുക്ക് ട്രോൾ ഉണ്ടാക്കാനുള്ള പല സാധനങ്ങളും കിട്ടും. എൻ്റെ വാമന്റെ വായിക്കുന്നില്ല ശാന്തിയ എന്ന് അയ്യോ ശാന്തി ശരോൺ ശരോൺ അയ്യാ ഹലോ ഹലോ ഹായ് എൻ്റെ പൊന്നി ആ എന്ത് വിശേഷം സുഖമായിരിക്കുന്നു. വിമൽ ഹലോ സുഖമായിട്ടിരിക്കുന്നു. ഇല്ല ചേച്ചി യു കണ്ടിന്യൂ. അയ്യോ മോളെ കണ്ടിന്യൂ ഇനിയും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്നെ ഇനി ഈ പറയുന്ന ആൾക്കാർ തന്നെ എന്നെ പിടിച്ച് പുറത്താക്കും. എൻ്റെ അമ്മ ചന്ദ്രിക തൻ്റെ കട്ട ഫാനാണ്. ഒരു ഹായ് പറയുമോ. വിനീതൻ വിനീതകിലയുടെ അമ്മ ചന്ദ്രികയ്ക്ക് എൻ്റെ വലിയൊരു ഹായ് അമ്മേ. അമ്മയ്ക്ക് സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അമ്മ വീട്ടിൽ തന്നെ സുഖമായിട്ടിരിക്കുക കേട്ടോ. ചേച്ചി ഒന്ന് വായിക്കൂ, ഞാൻ അയക്കുന്ന കണ്ണെഴുതൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. കണ്ണെഴുതൊക്കെ ഇരിക്കുന്നുണ്ടോ? നിങ്ങളതൊക്കെ ശ്രദ്ധിച്ചു? ഈശ്വര അത് കണ്ണൊന്നും എഴുതിയിട്ടില്ല മോളെ. കണ്ടോ ഉറക്കത്തിൽ നിന്ന് എന്നിട്ടൊന്നു പോലെ ഇരിക്കുന്നത്. അയ്യോ ജിൻസി എത്ര നേരമായി മെസ്സേജ് അയക്കുന്നു. ഒരു ഹായ് പറഞ്ഞൂടെ ജിൻസി. സോറി ജിൻസി, ഞാൻ ഇപ്പോഴാണ് കണ്ടത് ജിൻസിയുടെ മെസ്സേജ്. ഹലോ ഓ ഗോഡ്, ഇത് കുറയണ്ടല്ലോ. സീരിയൽ തുടങ്ങിയ അതിൽ കാവ്യക്ക് ജീവയ്ക്കോ കൊറോണ പിടിച്ചാൽ സീൻ ഉണ്ടാകുമോ? അതൊന്ന് അയ്യോ പിടിപെടുന്ന സീരിയൽ ഉണ്ടാവുമെന്ന്. അജി അങ്ങനെയൊക്കെ ആരെങ്കിലും സീൻ വെക്കൂ. ഏ ഇനി എങ്ങനെ മറം പറ്റിപ്പോയാലും അങ്ങനൊന്നും ആരും സീൻ വെക്കൂല കേട്ടോ. അങ്ങനെയൊന്നും പറയല്ലേ. നോ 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 നോ, ഞാൻ പറയല്ലേ. അത് വന്നാൽ തന്നെ ഞങ്ങൾ സാനിറ്റൈസറും ഹാൻഡ് വാഷൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഓടിച്ചു കളയും ഞങ്ങൾ നോക്കിയോ. ജാസ്മിൻ പറയണ്ട ഹായ് കാവ്യ, അഭിനയം സൂപ്പർ. റബേക്കയുടെ കുട്ടിത്തമാണ് എനിക്കിഷ്ടം. താങ്ക് യു സോ മച്ച്. എന്നാണ് ഇനി ഡെലിവറി? ജസ്ന ചോദിച്ചിട്ടുണ്ട്, അറിയില്ല. മൂക്കുത്തി തരുമോ? എനിക്ക് ആ മൂക്കുത്തി തരുമോന്ന്? അയ്യോ അങ്ങനെ ചോദിക്കരുത്. ഞാൻ കഷ്ടപ്പെട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു മൂക്കുത്തിയാണ്, അത് ചോദിക്കരുത്. വേറെ വല്ലതും തരാം. അല്ല വേറെ വേറെ മൂക്കുത്തി തരാം. എനിക്ക് തോന്നുന്നു അപ്പൊ നമുക്ക് ഇത് ഫിനിഷ് ചെയ്യാന്ന് തോന്നുന്നു. ഭയങ്കര ഒച്ച. അപ്പോൾ ലൈവിൽ വന്ന് എൻ്റെ സംസാരം എൻ്റെ വർത്തമാനം ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാം എൻ്റെ ഫ്രണ്ട്സിനും താങ്ക് യു സോ മച്ച്. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ പിന്നൊരു ദിവസം ഞാൻ വീണ്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. ബൈ.